ഇന്നലെ പത്രത്തിൽ വന്ന ഒരു പ്രാദേശിക ഫീച്ചറിന്റെ തലക്കെട്ട് ഇപ്രകാരമായിരുന്നു: റിട്ടേൺ ഉണ്ടോ നല്ല കാലത്തിലേക്ക്? ലോക്ക്ഡൌൺ മൂലം തീരെ തൊഴിലില്ലാതായ ഓട്ടോ ഡ്രൈവർമാരെക്കുറിച്ച് ഒരു സചിത്ര ലേഖനം. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ആളെ ബുദ്ധിമുട്ടിക്കാതെ നല്ല നേരിലും നേരാമണ്ണവും ഓട്ടോ ഓടിക്കുന്ന എല്ലാ സഹോദരങ്ങളോടുമുള്ള സ്നേഹാദരങ്ങളോട് തന്നെ പറയട്ടെ. റിട്ടേൺ കൂലിയെ ചൊല്ലിയായിരുന്നു ഓരോ ഓട്ടോ യാത്രയുടെയും ഏറ്റവും ദുരിതം പിടിച്ച ഭാഗങ്ങൾ. സിനിമകളിലൊക്കെ അത് ക്ലീഷേ സീനുകളായി വന്ന് പഴകിയതാണ്. ഒരു സ്ഥിരം കൂലിത്തർക്കം. ഒരു നഗരവീതിയിലെ ഏറ്റവും ഹുങ്ക് പിടിച്ച വാഹനം ഓട്ടോ തന്നെയായിരുന്നു. ട്രിപ്പ് മീറ്ററൊക്കെ അതിന് വെറും അലങ്കാരം മാത്രമായിരുന്നു. അങ്ങനെ കണക്കറ്റ് അലങ്കാരവും അഹങ്കാരവും തികഞ്ഞൊരു വാഹനം. വെട്ടിത്തിരിയാൻ അതിൻ്റെ വൈഭവം ഒന്ന് വേറെ തന്നെ. ചില സമയത്ത് ജീവന്റെ വില വരുന്ന ഒരു പൊട്ട തമാശയുണ്ട്. ചെക്കിങ്ങിൽ പെട്ട് പെറ്റിയടിക്കേണ്ടി വന്ന ഒരു ബൈക്ക് യാത്രികൻ പോലീസ് ഉദ്യോഗസ്ഥനോട് പറയുകയാണ്, ഒരു ഓട്ടോ ചൂണ്ടിക്കാട്ടിയിട്ട്: എന്താ സാർ, അവർക്ക് ഹെൽമെറ്റ് ഇടണ്ടേ? വേണ്ട, അവർ ടൂ വീലറല്ലല്ലോ. ഓഹോ, എന്നാൽ പിന്നെ സീറ്റ് ബെൽറ്റ് ഇടണ്ടേ? വേണ്ട, അവർ ഫോർ വീലറല്ലല്ലോ. അപ്പോൾ ബൈക്കുകാരൻ കൈകൂപ്പി പറഞ്ഞു, എങ്കിൽ സാറേ അവരോട് ഇൻഡിക്കേറ്റർ എങ്കിലും ഇടാൻ പറയണേ. കൃത്യമായ സിഗ്നലുകൾ നൽകാതെ വളച്ചതുമൂലം ഓട്ടോയിൽ തട്ടി വലിയ വണ്ടികൾക്കടിയിലേക്ക് വീണ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്നാൽ അവർ ഇൻഡിക്കേറ്റർ ഇന്നും ഇടാറില്ല. ആ കെട്ടകാലത്തിലേക്കുള്ള റിട്ടേൺ ഇനി വേണ്ട. അത് ഓട്ടോ ആയാലും മനുഷ്യനായാലും. പുതിയ കാലത്തിലേക്ക് പഴയ വിഴുപ്പുകളുമായി മടങ്ങുകയും വേണ്ട. ഇംഗ്ലീഷിൽ റിട്ടേൺ എന്ന വാക്കിന് മടങ്ങുക എന്നും പ്രതിഫലം എന്നും അർത്ഥമുണ്ട്. ഇന്ന് ആദ്യ വായന ജെറമ്യ 3:3. സങ്കീർത്തനത്തിന് പകരം ജെറമ്യ 31:1. തിരിയുക എന്ന വാക്കിൽ കിടന്ന് തിരിയുന്ന രണ്ട് അധ്യായങ്ങളാണവ. ദ ടേൺ ഓൺ ദ വേർഡ് ടേൺ. തിരിച്ചു വരിക എന്നതിന് ഹീബ്രുവിൽ കൃത്യമായ വാക്കില്ല. അതിനാൽ തിരിയുക എന്നർത്ഥം വരുന്ന ഷൂഫ് എന്ന പദമാണ് തിരിച്ചുവരവിനെ സൂചിപ്പിക്കാൻ സാന്ദർഭികമായി ഉപയോഗിക്കുന്നത്. ഈ വാക്ക് പലയാവർത്തി നാം ധ്യാനിച്ചിട്ടുള്ളതുമാണ്. ജെറമ്യ 3:3 ഇസ്രയേൽ, യൂദയ എന്നീ രണ്ട് സഹോദരിമാരുടെ കഥ പറയുന്നു. ദൈവത്തിലേക്ക് മടങ്ങി വരാതെ, നിലയ്ക്കാതെ വട്ടം ചുറ്റിക്കറങ്ങുന്ന രണ്ട് സഹോദരിമാർ. ടു എവർ ടേണിംഗ് സിസ്റ്റേഴ്സ്. സഹോദരന്മാരെന്ന് വായിച്ചാലും കുഴപ്പമില്ല. ബനീം ഷുബാബീം. പുറംതിരിയുന്നതിനെ വിളിക്കുന്ന പേരാണ് ഷബാബ്. ഷൂബ് എന്ന വാക്കിൽ നിന്ന് തന്നെ അത് വരുന്നു. ബനീം ഷുബാബീം എന്നാൽ പുറംതിരിയലിന്റെ മക്കൾ, അതായത് പുറംതിരിയൽ ശീലമാക്കിയവർ എന്നർത്ഥം. അവിശ്വാസത്തെ കുറിക്കുന്ന ഒരു വാക്കാണത്. ഇസ്രായേലാണ് ആദ്യം വിഗ്രഹാരാധനയിൽ ആഴ്ന്നുപോയത്. അതിനാൽ അവർ അസിറിയൻ പ്രവാസത്തിൽ പോകേണ്ടി വന്നു. ഹോസിയ പ്രവാചകന്റെ പുസ്തകം ഓർക്കുമല്ലോ. പിന്നെയും ഏകദേശം 150 വർഷങ്ങൾക്ക് ശേഷമാണ് ജെറമ്യ യൂദയായിൽ പ്രവചിക്കുന്നത്. അപ്പോൾ യൂദയ ഇസ്രായേലിന്റെ വഷളത്തരങ്ങൾ അടുത്തനുകരിക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ജെറമ്യ പറയും, അവിശ്വാസിയായി മാറിയ ഇസ്രായേലിനേക്കാളും കുഴപ്പം പിടിച്ചതാണ് വിശ്വാസവഞ്ചകരായി മാറിയ യൂദയ എന്ന്. കപടതയുടെ മൂടുപടത്തെ സൂചിപ്പിക്കുന്ന ബാഗാൽ എന്ന പദമാണ് യൂദയായുടെ വഞ്ചനയെ സൂചിപ്പിക്കാൻ പ്രവാചകൻ ഉപയോഗിച്ചത്. ഇന്ന് ഈശോ വിത്തുകളുടെയും നിലങ്ങളുടെയും ഉപമകളാണല്ലോ വിശദീകരിക്കുന്നത്. ഒരു പ്രവാചക ഗ്രന്ഥത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബീജതത്വം, സീഡ് ഓറക്കിൾ എന്നൊരു ആശയ വിത്തുണ്ട്. ഇന്നലെ നാം ധ്യാനിച്ച ജെറമ്യ 2:1-3 വാക്യങ്ങൾ ജെറമ്യയുടെ അധ്യായങ്ങൾ 2:3 ആശയ വിത്തുകളാണ്. ഈ രണ്ട് അധ്യായങ്ങളാകട്ടെ ജെറമ്യയുടെ ഗ്രന്ഥത്തിന്റെ ആകെ ആശയവിത്തുകളാണ്. വൈവാഹിക ഉടമ്പടിയുടെ അടയാളം, മാരേജ് മെറ്റഫർ ആണത്. ഹോസിയായാണ് ഇസ്രായേലിന്റെ ഭർത്താവായ കർത്താവിനെ ശക്തമായി അവതരിപ്പിച്ചത്. ഉടമ്പടി ബന്ധത്തിൽ ഉൾച്ചേർന്നിരിക്കുന്ന തീവ്ര സ്നേഹത്തെയും പരസ്പര ജ്ഞാനത്തെയും കുറിക്കുന്ന ഒരു രൂപകമാണത്. അതിനു മുൻപ് നിയമവ്യവഹാരത്തിന്റെയും ലംഘനദോഷങ്ങളുടെയും ഉത്തരവാദിത്വത്തിന്റെയും ഭാഷയിലാണ് ഉടമ്പടിയെക്കുറിച്ച് തിരുവചനം രേഖപ്പെടുത്തിയിരുന്നത്. ഹോസിയായാണ് ആ പുതിയ ഭാഷ പ്രയോഗിച്ചു തുടങ്ങിയത്. തുടർന്ന് 1.5 നൂറ്റാണ്ടുകൾക്കും അപ്പുറം ഏഷ്യ, ജെറമ്യ, എസക്കിയൽ എന്നിവരും ഈ വൈവാഹിക രൂപകം, മാരേജ് മെറ്റഫർ, ഏറ്റെടുത്തു. പല ഘട്ടമായിട്ടാണ് ഈ ജനം തന്റെ നാഥനും ഭർത്താവുമായ കർത്താവിൽ നിന്ന് അകന്നുപോയത്. എല്ലാ ബന്ധത്തകർച്ചകളിലും ബ്രേക്കപ്സിലും ഈ ഘട്ടങ്ങൾ നമുക്ക് കാണാം. അതൃപ്തി, അതേ തുടർന്ന് പങ്കാളിയെ ശ്രദ്ധിക്കാതിരിക്കൽ, മറ്റെവിടെയെങ്കിലും സംതൃപ്തി കണ്ടെത്താൻ ശ്രമം, വൈവാഹിക ഉടമ്പടി ഒരു ഭാരമായി അനുഭവപ്പെടൽ, അതിനെ ചൊല്ലി ഉരസലുകളും, മറ്റു ബന്ധങ്ങൾ തേടൽ, അവസാനം പങ്കാളിയെ ഉപേക്ഷിക്കൽ. ജെറമ്യ 2:2 ഈ ഘട്ടങ്ങളെല്ലാം നിരത്തിവെച്ച് പറഞ്ഞു, ജനം തന്റെ നാഥനെ ഉപേക്ഷിച്ചു പോയി. അതുകൊണ്ടാണ് വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് 3:3 ആരംഭിക്കുന്നത്.
ഉടമ്പടി ലംഘനം വഴി ഇസ്രായേൽ വിവാഹമോചനം തേടിയതുപോലെയായി. അങ്ങനെയെങ്കിൽ വിവാഹമോചനം റദ്ദാക്കിയാൽ വീണ്ടും ആദ്യ പതിയായ കർത്താവിലേക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നൊരു ചോദ്യമാണ്. നിയമപരമായി അത് ദുസ്സാധ്യമാണ്. പക്ഷേ ദൈവം എന്ന നാഥൻ സ്നേഹസംഭാഷണത്തിലാണ് വിശ്വസിക്കുന്നത്. വഴിതെറ്റുന്നത് ഒരു ദേശമായാലും സഭാസമൂഹമായാലും വ്യക്തിയായാലും ദൈവം സംസാരിച്ച് പരിഹരിക്കാൻ വരും. പേഷ്യന്റ് റീസണിങ്, തല്ലിത്തകർക്കൽ അവൻ്റെ ശൈലിയേയല്ല. യൂദയാ വീണുപോയതല്ല, അവർ ആലോചിച്ച് ഉറപ്പിച്ച് വീണതാണ്. എങ്കിലും കർത്താവ് അവനെ വീണ്ടെടുക്കുന്നു. ഈ കരുതലുള്ള ദൈവത്തിൽ നിന്ന് പഠിക്കുന്ന കരുതലുള്ള സഭ, കെയറിംഗ് ചർച്ച്, ഉദയം ചെയ്യണമെന്നാണ് ഇവിടെ അർത്ഥം. നവവധുവിനെ പോലെ അലങ്കൃതിയായ സ്വർഗീയ ജെറുസലേം, അവിടെ എല്ലാമെല്ലാം അവരുടെ നാഥനായ കർത്താവ് തന്നെയാണ്. മേലിൽ നിങ്ങൾ വാഗ്ദത്ത പേടകത്തെക്കുറിച്ച് ഓർക്കില്ല എന്ന് ജെറമിയ പറയുന്നത് അതിനാലാണ്. കാരണം ഇവിടെ ദേവാലയത്തെക്കാളും അതിനെ പരിശുദ്ധമാക്കുന്ന വാഗ്ദത്ത പേടകത്തെക്കാളും വലിയവൻ സന്നിഹിതനായിരിക്കുന്നു. അവന് തിരിച്ചറിഞ്ഞ് വാരിപ്പുണരുക. കാരണം നിന്റെ യൗവനത്തിൽ നീ അവനെ ഗാഢമായി അറിഞ്ഞിരുന്നു, മടി കാണിക്കാതെ പ്രണയിച്ചുമിരുന്നു. പ്രവാസത്തിൽ നിന്നുള്ള തിരിച്ചുവരവ്, ദൈവം നൽകുന്ന നല്ല ഇടയന്മാരുടെ നേതൃത്വം, പുതിയ ദൈവസാന്നിധ്യാനുഭവം, ഹൃദയത്തിൻ്റെ രൂപാന്തരീകരണം, ജനതയുടെ ഒരുമ, ഇതെല്ലാം ഈ പുതു സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളായി ജെറമിയ അക്കമിട്ട് നിരത്തുകയാണ്. ആ പുതിയ ജെറുസലേമിൽ ദൈവത്തിൻ്റെ ടെനാസിറ്റി, പരിശ്രമ ബുദ്ധിയും കമ്പാഷൻ, സഹാനുഭൂതിയും ഇടകലരുന്നതുപോലെ നമ്മളും എല്ലാത്തിനെയും കാരുണ്യത്തിൽ വീണ്ടെടുക്കുവോളം വിശ്രമവും കോപവും ഇല്ലാതെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം ദൈവം അങ്ങനെയാണ്. വിശുദ്ധ അഗസ്റ്റിൻ പറയും പോലെ, ആകെക്കൂടി ഒരാൾ മാത്രമേ ഉള്ളൂ തൻ്റെ സ്നേഹത്തിന് പാത്രമാകാൻ എന്ന രീതിയിലാണ് ദൈവം ഓരോരുത്തരെയും സ്നേഹിക്കുന്നത് എന്ന്. ഇന്ന് ജെറമിയ 31 പറയും, ദൈവം ഇടയനെ പോലെ നമ്മെ പാലിക്കുന്നു, വീണ്ടെടുക്കുന്നുവെന്ന്. ഏറ്റവും അടുത്ത ബന്ധു, നെക്സ്റ്റ് ഓഫ് കിൻ, നമുക്ക് വേണ്ടി രക്ഷാകരമായി ഇടപെടുന്നതുപോലെയാണ് ഈ വീണ്ടെടുപ്പ്, ഗാൽ. ഇന്ന് വിത്തിൻ്റെയും നിലങ്ങളുടെയും ഉപമ ദൈവസ്നേഹത്തിൻ്റെയും അതിനോടുള്ള നമ്മുടെ പ്രതികരണത്തിൻ്റെയും വ്യതിരിക്തമാണ്. ഇൻഡിവിജ്വൽ നേച്ചർ, വ്യക്തിപരത, ഇതൊക്കെ അവതരിപ്പിക്കുന്നതാണ്. പലതരം നിലങ്ങളുണ്ട്, പല രീതിയിൽ വിത്തുകൾ നഷ്ടപ്പെടാം എന്നും ഈ ഉപമ പറയുന്നുണ്ടല്ലോ. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പറയുന്നു, ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അപേക്ഷിക്കട്ടെ, നാശത്തിലേക്ക് ഒരു വഴി മാത്രമല്ല നാനാവിധം വഴികളുണ്ട് എന്ന് മറക്കരുതേ. അവ തമ്മിൽ ഒരു സാമ്യവും കണ്ടെന്നു വരില്ല. ഞാനീ പറഞ്ഞ വഴികളിലൊന്നും പോകുന്നില്ലല്ലോ എന്ന് സ്വയം ആശ്വസിക്കുന്നതിന് പകരം നാം ചോദിക്കേണ്ടത്, ഏത് വഴികളിലൂടെയാണ് ഞാൻ നാശത്തിലേക്ക് ചുവട് വയ്ക്കുന്നത് എന്നാണ്. വചനവിത്തിനെ നമ്മുടെ ഹൃദയ നിലങ്ങളിൽ വേരോടാൻ അനുവദിക്കാത്തവയെല്ലാം രണ്ടു വാക്കിൽ പറഞ്ഞൊതുക്കാം. ആശങ്കകൾ, വെറീസ്; അഭിലാഷങ്ങൾ, വേൾഡ്ലി ഡിലൈറ്റ്സ്. കൊളോസിയർ 1:6-10 വാക്യങ്ങൾ സുവിശേഷ വിത്ത് നമ്മിൽ വളരേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി പഠിപ്പിക്കുന്നു. അതേ തട്ടിൽ തന്നെ ഈ സുവിശേഷ വിത്തിനെ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയനിലങ്ങളും ഓജസ്സിൽ വളരണം എന്നും ഓർമ്മിപ്പിക്കുന്നു. വചനം കേട്ട് മനസ്സിലാക്കുന്നവനാണ് വിളവ് നൽകുന്നത്. എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? സുനിയേമി. ഇന്നലെ മനസ്സിലാക്കണം, ദൈവഹിതം മനസ്സിലാക്കണമെന്നത് ജ്ഞാനത്തിൻ്റെ ഷാക്കാൽ ഒരു അടരായി നാം കണ്ടിരുന്നു. ഇന്ന് അതിനെ ഉറപ്പിച്ചുകൊണ്ട് എഫേസ്യർ 5:17 പറയുന്നു, ഭോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം, തെലേമ എന്തെന്ന് മനസ്സിലാക്കുവിൻ. ക്രിസ്തുവിന് സഭയോടുള്ള സ്നേഹത്തെ വൈവാഹിക ഉടമ്പടിയുടെ മാനവുമായി ചേർത്ത് വെച്ച ഒരു വചനഭാഗമാണത്. ദൈവം നമ്മോട് ഓരോരുത്തരോടും പറയുന്നു, നിന്റെ യൗവനത്തിൽ നീ എൻ്റെ കരം പിടിച്ച് മണലാരണ്യങ്ങളിൽ നടന്നത് ഞാൻ ഓർക്കുന്നു.